ഹലോ ഫ്രണ്ട്സ്, സിംഗപ്പൂരിലുള്ള നമ്മളെ ഒരു ലാസ്റ്റ് പകലാണ് കാണുന്നത്. ഇത് ഏർലി മോർണിംഗ് ആണിത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, എന്നിട്ട് ഇന്ന് ഇവിടുന്ന് യാത്ര തിരിക്കും. നാളെ മോർണിംഗിലാണ് നമുക്ക് ഫ്ലൈറ്റ് ഉള്ളത്. അത് ചെന്നൈ വഴിയാണ്. ചെന്നൈയിൽ കുറേ നേരം ഹാൾട്ട് ഉണ്ട്. എൻ്റെ ഹോട്ടലിൻ്റെ മുന്നിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ സ്ഥലങ്ങളൊക്കെ കറങ്ങിയതൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തു. ഇനിയുള്ളത് നമുക്ക് യാത്രകളാണ്. ഇന്ന് പോകുന്നത് ഇനി ചാങ്കി എയർപോർട്ടിൻ്റെ അടുത്ത് ഒരു ജ്വൽ സിറ്റി ഉണ്ട്. ജ്വൽ കാണാം. അതിലുള്ള ആ വാട്ടർഫാൾ, ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഇൻഡോർ വാട്ടർഫാൾ ഉണ്ട്, അത് കാണാം. അതിനുശേഷം ഗ്ലാസ് ബ്രിഡ്ജ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് എക്സ്പ്ലോർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. എല്ലാവർക്കും സ്മാർട്ട് ട്രാവൽ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതാണ് കേട്ടോ നമ്മളെ ഹോട്ടൽ, റംദ ഹോട്ടലിൻ്റെ ഡൈനിങ്. അപ്പോൾ ഇവിടെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി എത്തിയതാണ്. ഒരുപാട് ഐറ്റങ്ങളുണ്ട് ബ്രേക്ക്ഫാസ്റ്റിന്. എഗ്ഗൊക്കെ അത് ഇഷ്ടം പോലെ, പിന്നെ മറ്റ് ബേക്കറി ഐറ്റംസ്, കേക്ക് ഐറ്റംസൊക്കെ ഇതിവിടെ കാണാം നമുക്ക്. പിന്നെ ഇതൊരു ചട്നി സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അവിടെ ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്യുന്നത് കാണാം നമുക്ക്. പിന്നെ ചൈനീസ് ആയിട്ടും ഇന്ത്യൻ ഐറ്റമായിട്ടും ഒരുപാടുണ്ട്. ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഒരു വലിയൊരു ഐറ്റം ഫ്രൂട്ട്സുകൾ തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റങ്ങളൊന്നും മൊത്തമായിട്ട് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന സാധനങ്ങൾ കുറച്ച് ഫ്രൂട്ട്സും അതൊക്കെയാണ് ഞാൻ സാധാരണ ഇങ്ങനെയുള്ള ഹോട്ടലിലൊക്കെ പോയാൽ കഴിക്കാറുള്ളത്. പിന്നെ കുറച്ച് ഇഡ്ഡലിയുണ്ട്. ഇഡ്ഡലിയാണ് ആ ചട്നി സാമ്പാറൊക്കെ അടക്കമുള്ള ഇഡ്ഡലി, ഒരു ഓംലേറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഇനി ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയ മീൻസ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിറങ്ങി. ഇനി പോയിട്ട് പാക്കിംഗ് ഉണ്ട്. പാക്കിംഗ് ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് സ്വിമ്മിംഗ് പൂളിലൊന്ന് പോകണമെന്നുണ്ട് ഇന്നത്തെ ദിവസം. അപ്പോൾ സ്വിമ്മിംഗ് പൂൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളൊന്ന് നോക്കാം. ആ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ ഇനി പോയിട്ട്. ഇപ്പോൾ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ടോ, കുളിയൊക്കെ കുളിക്കാമെന്നുള്ള അത്യാവശ്യം ഒരു ചെറിയൊരു തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു സുഖമുണ്ട് കുളിക്കാൻ. പുറത്ത് അന്തരീക്ഷം ചെറിയ ചൂടാണ്. അപ്പം ഞാനിതായിരുന്നു നീന്തി ഒരു കളിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ. പിന്നെ ഇത് നല്ല സുഖമാണ് ശരിക്കും. ഇങ്ങനെയൊന്ന് നമ്മുടെ നാട്ടിലൊക്കെ ഇത് തേടി ഉണ്ടെങ്കിൽ വാടകയ്ക്കൊക്കെ ഇങ്ങനെ പോകാൻ പറ്റുന്ന സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് നീന്തൊക്കെ കുട്ടികളൊക്കെ നീന്തം പഠിപ്പിക്കാനൊക്കെ ഉഷാറാണ്. അങ്ങനെ വിബിയും കുളി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് നേരം നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇവിടുന്ന് വെക്കേറ്റ് ചെയ്തിട്ട് നമുക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം വേഗം കുളി കഴിഞ്ഞിട്ട് നമുക്ക് പാക്കിംഗ് ഒക്കെ തുടങ്ങാനുണ്ട്. ഇപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ ഇറങ്ങാനുള്ള പരിപാടി, ചെക്കൗട്ടിനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ചെക്കൗട്ട് ചെയ്തിട്ട് ഇവിടെ എൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു മ്യൂസിയം ഉണ്ട്. അപ്പോൾ മൺഡേ അത് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ ഇന്നലെ പോയി നോക്കിയപ്പോൾ ആണ് നമുക്ക് ക്ലോസ്ഡ് ആയിട്ട് അറിയുന്നത്. അപ്പോൾ ഇന്നത് ചെക്കൗട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് അവിടെ കയറി നോക്കട്ടെ. അതിൻ്റെ അകത്ത് കയറിയാലും അത് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം ഇതുവരെ കയറിയ ഒരു മ്യൂസിയത്തിൽ നിന്നും റെക്കോർഡിങ് അനുവദനീയമല്ല. അതുകൊണ്ട് ഇവിടുത്തെ എന്താ സ്ഥിതി എന്ന് അറിയില്ല. എന്തായാലും ഞാൻ പോയി നോക്കട്ടെ. അപ്പോൾ മ്യൂസിയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മ്യൂസിയം കേട്ടോ. ഈ കാണുന്ന ഒരു പഴയ ഒരു കെട്ടിടമാരിയൊക്കെ കൂടി ആക്കിയിട്ടാണ് മ്യൂസിയം കാണുന്നത്. മ്യൂസിയത്തിൻ്റെ പുറത്തുള്ള കാഴ്ചയാണിത്. നല്ലൊരു നിർമ്മാണം തന്നെ കേട്ടോ. മ്യൂസിയത്തിൻ്റെ പുറത്തൊക്കെ ഗ്രാസൊക്കെ വെച്ച് കുട്ടിയെ കളിക്കാനുള്ള കുറേ സാധനങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒക്കെ ഒരു ഗ്രീനറി, സിംഗപ്പൂരിൻ്റെ ആ ഒരു തനതായ സ്റ്റൈലിൽ തന്നെയുള്ള നിർമ്മാണമാണ്. ഇവിടെ ഭിത്തി നിറയെ പുരാതനമായ കുറേ ഫോട്ടോസ് കേട്ടോ നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്നത്. ചെറിയ തോതിലൊന്നും റെക്കോർഡ് ചെയ്യുന്നതിന് വലിയ പ്രശ്നമില്ല തോന്നുന്നു. അപ്പോൾ അവിടെ റെക്കോർഡിങ് പാടില്ല എന്ന് എഴുതി വെച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുറേശ്ശെ ഒന്ന് എടുത്ത് നോക്കുന്നത്. അപ്പോൾ ഇതിലൊന്നും ഡേറ്റ് ഒന്നും അറിയില്ല എന്ന് അവിടെ കാണിച്ചിട്ടുണ്ട്. ഡേറ്റ് അൺനോൺ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ സിംഗപ്പൂർ പടുത്തുയർത്തിയ കുറേ പഴയ നായകന്മാരുടെ ഫോട്ടോകളൊക്കെ ആയിരിക്കും അത്. അതിൻ്റെ കാലഘട്ടമൊന്നും അതിൽ സൂചിപ്പിച്ചിട്ടില്ല. പിന്നെ ആ കാലഘട്ടത്തിലുള്ള കുറേ പാത്രങ്ങളും ഇതൊക്കെ തന്നെ എല്ലാ മ്യൂസിയത്തിലും കാണുന്ന പോലെ തന്നെയുള്ള കുറേ കാര്യങ്ങളാണ്. ഇത് ശരിക്കും ചൈനീസ് മ്യൂസിയമാണ് കേട്ടോ. ചൈനയുടെ ആ ചരിത്രങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ പറയുന്നത്. ചൈനയുടെ അല്ല, ചൈന ആ നിർമ്മാണത്തിൻ്റെ, സിംഗപ്പൂരിലുള്ള ചൈനയുടെ പങ്കാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വലിയൊരു ലൈബ്രറി തന്നെ ഇവിടെ കാണുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു വളരെ പഴക്കമാണ്. ഇതും അൺനോണാണ്. ഏത് കാലഘട്ടത്തിലത്തെയാണെന്നൊന്നും ഇതിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അത്രയും പഴയതാണ്. ഇവിടുന്ന് പുറത്തേക്ക് നോക്കിയാൽ നമ്മൾ കണ്ടില്ലേ, നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. അത് നേരെ അപ്പുറത്ത് കാണുന്നതാണ് ശരിക്കും നമ്മളെ ഹോട്ടൽ.
ഈ ഒരു ബിൽഡിങ് ശരിക്കും നമ്മൾ ഒരു കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു ബിൽഡിംഗ് ആണെന്ന് തോന്നും. ഏകദേശം കൺസ്ട്രക്ഷൻ ഏകദേശം നമ്മളുടെ ഒരു സ്റ്റൈലിൽ തന്നെയാണ് അവിടെയൊക്കെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മ്യൂസിയത്തിലുള്ള വിശേഷങ്ങൾ. ഇത്ര ഫോട്ടോയും കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. സിംഗപ്പൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു സ്ഥലമാണ്. മലേഷ്യക്കൊക്കെ താഴെയായിട്ട് ഫിലിപ്പൈൻസിൻ്റെയൊക്കെ താഴേക്ക് വന്നിട്ട് ചെറിയൊരു സ്ഥലമാണ് സിംഗപ്പൂർ. അപ്പോൾ ആ സിംഗപ്പൂരാണ് ഇപ്പം ഏറ്റവും വൃത്തിയുള്ളയും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സിംഗപ്പൂരാക്കി മാറ്റിയിരിക്കുന്നത്. ഈ കാണിച്ചിരിക്കുന്നത് ഒരു ബൗണ്ടറി മാർക്കർ ആട്ടോ, നമ്മൾ സർവേ കല്ല് എന്ന് പറഞ്ഞ സാധനം. പഴയ ഒരു പ്രിൻറ്റിങ് പ്രൊസസ്സ് അത് അവിടെ കാണുന്നുണ്ട്. അച്ച നിരത്തിയൊക്കെ ചെയ്യുന്ന പഴയ സാധനമില്ല, അതാണത്. അതിൻ്റെ വേറൊരു മോഡൽ അതാ. ഇതൊക്കെ തന്നെ പഴയ കാലഘട്ടം അച്ചുകൾ ഇതവിടെ കാണുന്നത്. ഈ അച്ചൊക്കെ നിരത്തിയിട്ടായിരുന്നു പണ്ട് പ്രിൻറ്റിങ് എന്ന് പറഞ്ഞാൽ. ഇപ്പോഴുള്ള ആളുകൾക്കൊന്നും കുട്ടികൾക്കൊന്നും അത് മനസ്സിലാവില്ല. അപ്പോൾ ഒക്കെ ഇനി ഇവിടുന്ന് നമ്മൾ പുറത്തിറങ്ങുകയാണ്. കാരണം ഇത്രയൊക്കെ തന്നെ ഇവിടുന്ന് നമുക്ക് സമയം ചിലവഴിക്കാനുള്ളൂ. ഈ കാണുന്ന ഫോട്ടോസിൽ കൂടുതലൊന്നും ഇവിടെ കാര്യമായിട്ടൊന്നും ഇല്ല. നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് റിസപ്ഷനിൽ ലഗേജൊക്കെ വെച്ചിട്ടാണ് മ്യൂസിയത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ വണ്ടി വന്നിട്ടുണ്ട് തിരിച്ചെത്തിയപ്പോഴേക്ക് തന്നെ. അപ്പോൾ നമ്മൾ ഇനി ചാങ്കി എയർപോർട്ടിലേക്കുള്ള യാത്രയിലാണ്. എയർപോർട്ടിലാണ് ഇനി ഏകദേശം നമ്മളൊരു 10-12 മണിക്കൂർ എയർപോർട്ട് വിശേഷങ്ങളാണ് നമുക്കിനി ഉണ്ടാവുക. അപ്പോൾ നമുക്ക് പോകുന്ന വഴികളൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്കങ്ങനെ പോവാം. അങ്ങനെ സിംഗപ്പൂരിനോട് നമ്മൾ യാത്ര പറയുകയാണ്. ഇനിയിപ്പോൾ എയർപോർട്ടിലേക്ക് പറഞ്ഞല്ലോ, എയർപോർട്ടിലേക്കുള്ള യാത്രയിലാണ്. നമ്മൾ ഗ്രാബിലെ ഡ്രൈവർ ഒരു സിംഗപ്പൂരുകാരൻ തന്നെയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ കുറേ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇനി ചാങ്കി എയർപോർട്ടിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ചാങ്കി എയർപോർട്ടിൽ തന്നെ നമുക്കൊരു 1 ഡേ കറങ്ങാനുള്ള എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. അപ്പോൾ ആ ഒരു യാത്രയിൽ കാണുന്ന ദൃശ്യങ്ങൾ കൂടി സിംഗപ്പൂരിൻ്റെ, പണ്ട് നമ്മളൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കേട്ടിട്ടുണ്ട് സിംഗപ്പൂർ പബ്ലിക് റോഡിലൊക്കെ തുപ്പിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഫൈനാണ് എന്നൊക്കെ ഉള്ളത്. പക്ഷെ അത്രയൊരു സ്ട്രിക്റ്റ് ആയിട്ടൊന്നും ഇവിടെ എവിടെയും കാണണമെന്നില്ല. എന്നാലും ഇവിടെ ഈ പബ്ലിക് സ്ഥലങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ട് തന്നെയാണ് ജനങ്ങൾ സൂക്ഷിക്കുന്നത്. പിന്നെ അതിനനുസരിച്ചുള്ള ക്ലീനിങ് പ്രോസസ്സൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പറയാനുള്ളത്, ഒരു ലിറ്റിൽ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഒരു ഏരിയ ഉണ്ട്. നമ്മൾ നേരത്തെ ബോസ് താമസിച്ച അതിൻ്റെ അടുത്ത് തന്നെയാണ് ലിറ്റിൽ ഇന്ത്യ. ലിറ്റിൽ ഇന്ത്യയിൽ പോയാൽ ഏകദേശം നമ്മൾ ഇന്ത്യയിൽ പോയ മാതിരി തന്നെയാണ്. അവിടെ ഏകദേശം ഇന്ത്യൻ്റെ വൃത്തിയൊക്കെ ഉണ്ടാവുമല്ലോ, ആ കാഴ്ച തന്നെയാണ് അവിടെ കാണാനുള്ളത്. അപ്പോൾ മനോഹരമായ റോഡ്, അടിപൊളി വ്യൂവിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. പിന്നെ ഒരുപാട് നല്ല രീതിയിലുള്ള റോഡും അങ്ങനെ ട്രാഫിക് ബ്ലോക്ക് ആവേണ്ട ഗട്ടറുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാതെ തന്നെ നമുക്ക് എയർപോർട്ടിലേക്കൊക്കെ ഏകദേശം പറഞ്ഞ ടൈമിന് തന്നെ ഇറങ്ങിയിട്ട് പോയാൽ മതി. അത്രയും സൗകര്യമാണ് ഇവിടെ നിന്നൊക്കെയുള്ള യാത്രകൾ. നമ്മളിപ്പോൾ കോഴിക്കോട് നിന്നാണ് എയർപോർട്ടിലേക്ക് പോകുന്നതെങ്കിൽ കോഴിക്കോട് മറ്റേ ഹൈലൈറ്റ് മാളിലൊക്കെ എടുത്തെത്തുമ്പോൾ എത്ര മണിക്കൂറാണ് അവിടെ ബ്ലോക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇവിടെയൊന്നും അങ്ങനെ ഒരു എയർപോർട്ട് റോഡുകളൊക്കെ എപ്പോഴും ക്ലിയർ റോഡായിരിക്കും. നല്ല നല്ല മനോഹരമായ കാഴ്ചകൾ. നേരെ മുന്നിൽ കണ്ടില്ല ഒരു ടവർ, അതാണ് കേട്ടോ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കാണുന്ന ഒരു ടവറാണത്. വാച്ച് ടവറാണ് തോന്നുന്നു. അപ്പോൾ ഏകദേശം നമ്മൾ അതിൻ്റെ അടുത്തേക്ക് എത്തി. ഒരു മതിൽ പോലും ഒഴിവാക്കുന്നില്ല. അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ പച്ച വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാവും. ശരിക്കും ഇവിടെയുള്ള ജനസംഖ്യയിൽ ഒരു 60% ചൈനീസാണ്. ബാക്കിയുള്ളതാണ് മറ്റ് രാജ്യങ്ങൾ. അതിൽ തന്നെ ബാക്കിയുള്ളതിൽ ഇന്ത്യക്കാരിൽ ബഹുഭൂരിപക്ഷവും തമിഴ്നാട്ടുകാരാണ്. അപ്പോൾ നമ്മൾ ജുവൽ ചാങ്കി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ജുവൽ അവിടേക്കുള്ള എൻട്രീൻ്റെ അടുത്താണുള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമുക്കിനി കയറേണ്ടത്. ഇതാണ് ജുവലിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ ജുവൽ എന്ന് പറയുന്നത് ചാങ്കി എയർപോർട്ടിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. ഈ എയർപോർട്ടിൻ്റെ ഏത് ടെർമിനലിൽ നിന്നും ഈ ജുവലിലേക്ക് പ്രവേശനമുണ്ട്. ഈ ജുവലിൻ്റെ കാര്യം പറയുമ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണുന്നത് ഇതിൻ്റെ ആ ഒരു വാട്ടർഫോളാണ്. ആ വാട്ടർഫോളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഏകദേശം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇൻഡോർ വാട്ടർഫോളാണ് ഈ ചാങ്കി എയർപോർട്ടിലുള്ളത്. ആ ഇൻഡോറിൽ വാട്ടർഫോളിൻ്റെ അടുത്താണ് നമ്മളുള്ളത്. ആ വെള്ളം ചാടുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം. ഞാനത് കാണിക്കാം. ഇതിപ്പോൾ ഡേ ടൈമിൽ ഇതൊരൊറ്റ കളറിലേ നമ്മൾ കാണുള്ളൂ. നൈറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പല കളറിലും ഈ ലൈറ്റിംഗ് ഒക്കെ വരുമ്പോൾ ഇത് കളർ മാറും. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ കാണാം ഒരു സ്കൈ വാക്ക്
ഗ്ലാസ് ബ്രിഡ്ജ് കാണാം. അതിൻ്റെ മുകളിൽ ഇപ്പോൾ 2 ആളേ ഉള്ളൂ. അവിടെ പറ്റുകയാണെങ്കിൽ നമുക്ക് കയറാം, നോക്കട്ടെ എന്താണെന്നൊക്കെ ഉള്ളത്. പിന്നെ ഇവിടുത്തെ ഒരു പോസിബിൾ 24 hours ഇതിൻ്റെ അകത്തേക്ക് എൻട്രി ഉണ്ട്. പക്ഷേ ഈ ഷോപ്പിങ്ങിൻ്റെ വലിയൊരു ഏരിയ ഷോപ്പിംഗ് ഉണ്ട്, ശരിക്കും ഒരു ഷോപ്പിംഗ് മാൾ തന്നെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒക്കെ അതിൻ്റെ പർച്ചേസിംഗ് ഒക്കെ ഉദ്ദേശിക്കുന്നവർക്ക് 10 to 10 ആണ്, രാവിലെ 10 തൊട്ട് രാത്രി 10 വരെയാണ് ഒരു പോസിബിൾ ടൈം ശരിക്കും. വലിയൊരു ടോയ്സ് കട ഉണ്ട് കേട്ടോ ഇവിടെ, സുവനിയറുകൾ. നമ്മൾ ഇന്നലെ ചൈന മാർക്കറ്റ് കാണിച്ച അതിനുള്ള അതൊക്കെ തന്നെ സാധനം, പക്ഷേ ഇവിടെ ഡിസ്പ്ലേ ചെയ്തതിൻ്റെ ഒരു സ്റ്റൈലായിരിക്കാം ഇതൊക്കെ, വളരെ ഒരു ക്വാളിറ്റി തോന്നിക്കുന്നുണ്ട്. എന്താ രസമല്ലേ ഇത് കാണാൻ, അടിപൊളിയാണല്ലേ. ഇപ്പോൾ ശരിക്കും ഒരു ഉച്ച സമയമാണ്, അപ്പോൾ ഈ സൂര്യൻ നേരെ മുകളിലുള്ളതുകൊണ്ടാണ് ഇത് അത്ര ക്ലിയർ ആവാത്തത്. നമുക്ക് എന്തായാലും കുറേ സമയമുണ്ട്, വൈകിട്ട് രാത്രി ഒരു ദൃശ്യം നമുക്കിതിൻ്റെ നോക്കാം. ഇതിങ്ങനെ വീണിട്ട് ഇത് നേരെ താഴേക്ക് പോകുന്നുണ്ട്. ഇതിൻ്റെ ടോട്ടൽ ഹൈറ്റ് പറയുന്നത് 40 ആണ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഡോർ വാട്ടർഫാളാണിത്. ഇതിൻ്റെ ഏറ്റവും താഴെ ലെവലിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഒരു ലെവലിൽ ഇപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്, ഇനി അടുത്ത ലെവലിലേക്ക്. ബേസ് 1 കാണുന്ന ഒരു വ്യൂ ആണിത്. അത്ര ഭയങ്കര ലൈറ്റ് ആയതുകൊണ്ട് ഇതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് രാത്രി വ്യൂ ആയിരിക്കും നന്നാവുക. അടുത്ത പരിപാടി ഇനി നമുക്ക് ഇവിടെ നിന്ന് കറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് അടുത്ത നെക്സ്റ്റ് ലെവലിൽ നമുക്കിത് കഴിഞ്ഞ് പറഞ്ഞ ഫുഡ് കഴിച്ചിട്ട് ഗ്ലാസ് ബ്രിഡ്ജ് ഒന്ന് നോക്കാം. അങ്ങനെ നമുക്ക് പറ്റിയ ഫുഡും തിരഞ്ഞിട്ടുള്ള നടത്തത്തിലാണ് കേട്ടോ. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാതെ ഇനി കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകില്ല. നന്നായിട്ട് വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. രാവിലെ കഴിച്ച ഹോട്ടലിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നോക്കട്ടെ, ഈ അടുത്ത് തന്നെ കുറച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് പറ്റിയ ഫുഡുള്ള സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടതൊക്കെ അപ്പോൾ ചൈനീസാണ്. അപ്പോൾ ഓക്കെ, ഇനി ഫുഡ് കഴിച്ചതിന് ശേഷം അടുത്ത എപ്പിസോഡിൽ. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണും വരെ ബായ്.